ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഷറഫീസ് ഡേ ബുക്ക്. അപ്പോൾ ഷറഫീസ് ഡേ ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അത് നമ്മളിന്ന് കുഞ്ഞാപ്പിക്ക് ഒരു മോൺസ്റ്റർ ട്രക്ക് വേണമെന്നും പറഞ്ഞ് കുറേ നാളായി തോന്നിയിട്ട് അപ്പോൾ അവനക്കുണ്ട്. അപ്പോൾ അവനക്കുള്ള അതിനേക്കാളും വലിയ സൈസ് വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ ലുലുവിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ നിന്ന് നോക്കിയിട്ട് ഓൺലൈൻ നോക്കിയിട്ടൊന്നും അത്ര ക്വാളിറ്റി ഉള്ള സംഭവമൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ലുലു വരെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോണ വഴിക്കൊന്ന് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 4 മണിയൊക്കെ ആവാറിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കഴിച്ച കാരണം വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. പിന്നെ ആ പോണ വഴിക്കൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ, സൺഡേ ആയിരുന്നുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ ലുലുവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ആദ്യം ലുലു തന്നെ കയറി കുറേ ടോയ്സിൻ്റെ സെക്ഷനിലൊക്കെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സംഭവം അവിടെ ഉണ്ട്, നമ്മൾ കണ്ടു. അപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു കടയും കൂടെ ഉണ്ടല്ലോ താഴെ, അപ്പോൾ അവിടെ കൂടെ കയറി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവന് വാങ്ങാൻ പറ്റിയതുണ്ട്, ഇവന് ഇഷ്ടമുള്ളതൊക്കെ. ഇവൻ എന്തെങ്കിലും വാങ്ങി എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവൻ ചിലപ്പോൾ ആ തുടക്കത്തിൽ ഒരു 2 ദിവസമൊക്കെ കളിക്കുകയുള്ളൂ, പിന്നെ അത് അവിടെ വെച്ചേക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി എക്സ്പെൻസീവായിട്ടുള്ള ടോയ്സൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ വെറുതെ അവിടെ ഇരിക്കുകയുള്ളൂ. ഇവനൊരു ബൈക്ക് വാങ്ങിയിട്ട് തന്നെ അവൻ അങ്ങനെ എപ്പോഴും ഒന്നും അത് ഓടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ നോക്കുമായിരുന്നു. ഇവന് അങ്ങനെ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള സംഭവങ്ങൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവനെ എന്തൊക്കെ കാണിച്ചു കൊടുത്തിട്ട് മോൺസ്റ്റർ ട്രക്ക് എന്നുള്ള ഒരു ഇതിൽ നിന്ന് വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ കുറച്ച് ചെറിയ മോഡലുകൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഷോക്ക് വെക്കാമെന്നല്ലാണ്ട് നമ്മളങ്ങനെ കളിക്കാൻ അങ്ങനത്തെ ഒരു സെറ്റപ്പൊന്നുമല്ല. വെറുതെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റിയ നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ കുറേ ഇതുപോലത്തെ കാർട്ടൂണിൻ്റെ ടൈപ്പ് ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ സ്ഥിരം കാണുന്നതാണ് പെപ്പാ പിഗ് എന്ന് പറഞ്ഞ കാർട്ടൂൺ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടോയ് അവനെടുത്ത് നോക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ സാധനങ്ങൾ, കുറേ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ നോക്കി. അപ്പോൾ നമ്മൾ താഴെ ആംലീസ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ടല്ലോ, അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ താഴെ ഒരു നമ്മുടെ ഈ കടയുടെ തന്നെ എന്തോ ഫാഷൻ ഷോ പോലെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ബഹളമായിരുന്നു അവിടെ അപ്പോൾ ഫുൾ ആൾക്കാർ കൂടി നിൽക്കുമായിരുന്നു അവിടെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ താഴെ ആംലീസിൽ പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ അത് കിഡ്സിൻ്റെ സ്റ്റോറാണല്ലോ, അപ്പോൾ നമ്മൾ അവിടെ പോയി ഈ സംഭവം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ചും കൂടെ റേറ്റ് കൂടുതലായിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. കാരണം നമ്മുടെ ലുലുവിൽ അതിനേക്കാളും റേറ്റ് കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ നോക്കിയപ്പോൾ ഫുൾ എല്ലാത്തിനും ഭയങ്കര റേറ്റ് ആയിരുന്നു. നമ്മുടെ ക്ലേ അതുപോലെ അങ്ങനത്തെ ടൈപ്പ് സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് ലുലുവിലേക്ക് തന്നെ തിരിച്ചു വന്ന് വിചാരിച്ചു കുറച്ച് നേരം അവിടെ കറങ്ങിയിട്ട് നമ്മളിതാ ഈ സെയിം സംഭവം തന്നെയാണ് ലുലുവിൽ കണ്ടത്, പക്ഷെ നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ലുലുവിൽ തന്നെ വാങ്ങിക്കാമെന്ന്. അപ്പോൾ അവൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും ലുലുവിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ലുലുവിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് റിമോട്ട് കൺട്രോളിൽ ഓടുന്ന മോൺസ്റ്റർ ട്രക്കാണ്. അപ്പോൾ ഇതാണ് അവനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിന് ഒരു 2000 അത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ കുറേ നാളായി ഈ ഒരു സൈസിലുള്ള മോൺസ്റ്റർ ട്രക്ക് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല സാധനമായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസിന് തന്നെ 1500 ആ ഒരു റേറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് വർത്തായിരുന്നു. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റും നമ്മുടെ മാറ്റും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് വിലക്കുറവുണ്ടായിരുന്നു.
അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പോണ വഴിക്ക് നമ്മൾ ജ്യൂസ് കട ഞാൻ ഓർത്ത് നിർത്തിയതാണ് കേട്ടോ. അവിടെ ഒരു ഡ്രിങ്ക് മീ എന്നും പറഞ്ഞൊരു ഒരു ചെറിയൊരു കട ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കയറി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവിടെ ഇരിക്കുന്ന ഫുള്ളും ഫ്ലേവേർഡ് സോഡയാണ് കേട്ടോ. നമ്മൾ ജ്യൂസായിരിക്കും എന്ന് വിചാരിച്ചാണ് കയറിയത്. അപ്പോൾ ഫുള്ള് നല്ല പല പല ഫ്ലേവറിലുള്ള സോഡകളാണ് കണ്ടത്. സിപ്പപ്പ് ഉണ്ടായിരുന്നു സോഡയുടെ തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് സോഡയുടെ സിപ്പപ്പൊക്കെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ പോയപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ സോഡയുടെ സംഭവം ശരിക്കും പറഞ്ഞാൽ വാങ്ങിയില്ല. ഒരേ ഒരു കുപ്പി വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയെന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ പോയിട്ടൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായ കുടിച്ചു. പിന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ രാത്രി അപ്പോൾ കുറച്ച് താമസിച്ചായിരുന്നു. പിന്നെ ഇരുന്ന് ഫുഡ് കഴിക്കണ്ട, വാങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തട്ടുകടയിൽ ഫുഡ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചെന്നിട്ട് അതൊക്കെ ഒന്ന് പുറത്തേക്ക് വയ്ക്കുകയാണ്. അപ്പോൾ മോൺസ്റ്റർ ട്രക്ക് വാങ്ങിച്ചതൊന്ന് തുറന്ന് കുഞ്ഞാപ്പിക്ക് ഇപ്പം തന്നെ അത് തുറന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പം തന്നെ തുറന്നു തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിതാ ഈ ബെഡ്ഷീറ്റും അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് 50% ഓഫറായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു 1300 സംതിങ് ഒക്കെ ഉള്ളത് നമുക്ക് 600 എന്തോ ആണ് കിട്ടിയത് ബെഡ്ഷീറ്റ്. പിന്നെ മാറ്റാണെങ്കിലും അടിയിൽ നമ്മുടെ റബ്ബറുള്ള സൈസ് മാറ്റാണ് കേട്ടോ. ഇതിന് വെറും 99 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതാണ് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു. അപ്പോൾ എനിക്കറിയില്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, പക്ഷേ 99 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് തുറന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ മോൺസ്റ്റർ ട്രക്കിൻ്റെ ബാക്കിൽ തുറക്കുമ്പോൾ ഇതുപോലെ ഒരു ബാറ്ററിയാണ് ഉള്ളത്. അതായത് 4 ബാറ്ററി ഇങ്ങനെ ചേർത്ത് വെച്ച പോലത്തെ ഒരു സംഭവം. അപ്പോൾ അത് നമ്മളൊരു ചാർജറുണ്ട്, അതായിട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് വയ്ക്കും. നമ്മൾ ചാർജ് കയറിയിട്ട് ഇതിൻ്റെ ബാക്കിലിട്ട് ഇത് അടച്ചൊരു സ്ക്രൂ ഉണ്ട്, അത് മുറുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിലൊരു സ്വിച്ച് ഉണ്ട് ഓൺ ഓഫിന്. പിന്നെ നമ്മുടെ റിമോട്ടിൽ ഒരു സ്വിച്ച് ഉണ്ട് ഓണും ഓഫാക്കാനുമായിട്ട്. അപ്പോൾ നമ്മുടെ റിമോട്ട് വന്നിട്ട് ഇതാണ് കേട്ടോ. അതായത് ഒരു സ്റ്റിയറിങ് പോലെ ചെറുതായിട്ട് കാണാതെ നമുക്ക് വളയ്ക്കാനും തിരിയാനും ഒക്കെ ഉള്ളതാണ്. പിന്നെ താഴെ കാണുന്നതാണ് നമ്മൾ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അത് ഓണാക്കുമ്പോൾ തന്നെ അതിലൊരു ലൈറ്റ് ഇങ്ങനെ മിന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനത് ശരിയാക്കിയിട്ട് ഓടിച്ചു നോക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്ന് തന്നെ അത് ശരിയാക്കാൻ നോക്കിയിട്ട് നമ്മുടെ റിമോട്ടിലിരുന്ന ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസമാണ് അത് ശരിയാക്കിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രാത്രി നമ്മൾ തട്ടുകടയിൽ നിന്ന് വാങ്ങിച്ച ഫുഡൊക്കെ എടുത്തു വെച്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.